അസ്സലാമു വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ ടെർട്ടിൽ വൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെടിയുടെ വീഡിയോ. അപ്പോൾ അതിലിതാ ഒരു കൂടുണ്ടാക്കിയിട്ടുണ്ട് ഒരാൾ. അപ്പോൾ ഇതപ്പം പറന്നു പോയ ആൾ, അതൊന്ന് കണ്ടോളി ആദ്യം. അപ്പോൾ പോവേ കണ്ടില്ലേ. അപ്പം ഞാൻ എന്നും എടുക്കാമെന്ന് വിചാരിക്കുന്ന വീഡിയോ ആണിത്. കാരണം കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ടെർട്ടിൽ വൈൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൂട് കണ്ടത്, പുറത്തേക്ക് വന്നപ്പോഴാണ് കണ്ടത്. അപ്പോൾ എന്നും വീഡിയോ എടുക്കാൻ വിചാരിക്കുമ്പോൾ ഈ കിളി ഒന്നെങ്കിൽ ഉണ്ടാവില്ല. അപ്പോൾ അപ്പോഴൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ കിളിയെ കൂടെ ഉൾപ്പെടുത്തിയിട്ട് എടുക്കാൻ വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ കിളി ഏതായാലും പറന്നു പോയി. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളൊന്ന് നിരീക്ഷിച്ച് നോക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ ഫോണിൽ കൂടിൻ്റെ ഉള്ളിലേക്കൊന്ന് കൊണ്ടുപോയതാണ്. അപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. കിളി 3 മുട്ട ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽപ്ഫുള്ളാണെന്ന് മനസ്സിലായി. ഫസ്റ്റേ കൂട് കണ്ടപ്പോൾ പാവം തോന്നി, നമ്മുടെ കിളി കൂട് പൊട്ടിക്കല്ലേ. അപ്പോൾ പാവം തോന്നി. നല്ല ഹെൽപ്ഫുള്ളാണ് ഈ ചെടി. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ബൈ.